ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മാഗ്നാമെന്റൽ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മെയിൻസിന്റെ മെയിൻസിന്റെ സ്ട്രാറ്റജി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ടൈപ്പിങ്ങിനെ പറ്റി മെയിൻസിന് വേണ്ടി അല്ലെങ്കിൽ CHSL മെയിൻസിന് വേണ്ടി നമുക്ക് ടൈപ്പിങ്ങിനെ പറ്റി ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതിന്റെ ഡൗട്ട് കാര്യങ്ങളും എല്ലാം ഞാൻ അവിടെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ടൈപ്പിങ്ങിന് വേണ്ടി സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടൈപ്പിങ്ങിനെ പറ്റി വരാൻ പോകുന്ന എല്ലാ ഡൗട്ടുകളും എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനലിന്റെ കാര്യമാണ്, മാക്സിമം ഷെയർ ചെയ്യുക. ഓരോ ക്ലാസ്സുകളും അത്രത്തോളം വിലപ്പെട്ടതാണ്. അത് ക്ലാസ്സുകൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. അത് കണ്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ CGL മെയിൻസിന്റെ ടൈപ്പിംഗ് എന്ന് പറയുന്നത് CGL ആയിക്കോട്ടെ CHSL ആയിക്കോട്ടെ, CHSLന് കുറച്ചുകൂടെ സ്പീഡ് വേണം. അപ്പോൾ ആ ഒരു ലെവലിൽ എങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒരിക്കലും നിങ്ങൾ ആദ്യമേ ഡയറക്റ്റ് അവിടെ പോയിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിൽ ആവും. ഡയറക്റ്റ് അവിടെ പോയി ആ സമയത്ത് നോക്കാം എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും, നല്ല പ്രഷർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇപ്പൊ Tier 1 നല്ല മാർക്ക് വാങ്ങിയവരും Tier 2 മെയിൻസിലും 390 നിങ്ങൾ 390 വാങ്ങി എന്ന് പറഞ്ഞാലും ടൈപ്പിംഗ് ഫെയിൽ ആയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, ഒരു പോസ്റ്റും കിട്ടത്തില്ല, ഒരു പോസ്റ്റിനും എലിജിബിൾ അല്ല. അതുകൊണ്ട് ടൈപ്പിംഗ് എല്ലാ പോസ്റ്റിനും കമ്പൽസറി ആണ് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത്. വലിയ പാടുള്ള കാര്യമൊന്നുമില്ല, വളരെ സിമ്പിൾ ആണ്. ഇന്ന് മുതൽ നിങ്ങൾ കുറച്ച് സമയം ഡെയിലി ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ ഡെയിലി കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമുള്ളൂ. ആദ്യത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ അത് ചെയ്യണം, എന്ത് വഴി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെയാണ് നിങ്ങൾ ടച്ച് ടൈപ്പിംഗ് പഠിക്കുന്നത്. ടച്ച് ടൈപ്പിംഗ് കുറച്ചുകൂടെ എളുപ്പമാണ്. അത് എങ്ങനെ, അതായത് സ്ക്രീനിൽ നോക്കി എങ്ങനെ ചെയ്യാം, അത് നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ ജോലിയിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന കാര്യമാണ് ഈ ടച്ച് ടൈപ്പിംഗ് പഠിക്കുക എന്നുള്ളത്. ആ കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് 27 വേർഡ്സ് പെർ മിനിറ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ഒരു 35 ആണ് നമ്മുടെ CHSL വേണ്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു 40 വേർഡ്സ് പെർ മിനിറ്റ് സ്പീഡിലേക്ക് എന്ത് ചെയ്യുക, വരാൻ നോക്കുക. അപ്പൊ എങ്ങനെയാണ് സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ സ്പീഡ് അറിയാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കാം. 27 മതി, പക്ഷേ ഒരു സേഫ് സൈഡ്. CGL-കാർ 30-35 മാക്സിമം മതി. CHSL-കാർക്ക് കുറച്ചുകൂടെ സ്പീഡ് വേണം. CHSL-കാരാണെങ്കിൽ ഒരു 40 പോവുക. അപ്പൊ എല്ലാവരും ഫോർ ദ സേഫ് സൈഡ് 40 വേർഡ്സ് പെർ മിനിറ്റ് അല്ലെങ്കിൽ 35 വേർഡ്സ് പെർ മിനിറ്റ് എത്താനുള്ള ഒരു നിലയിലോട്ട് പഠിക്കുക. അപ്പൊ അതെങ്ങനെയാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞുതരാം. പിന്നെ എറർ പെർസെൻറ്റേജ് നമ്മുടെ UR-ന് 20% അതേപോലെ OBC-ക്കൊക്കെ 25% അലൗഡ് ആണ്. അതായത് 100 വേർഡ് അടിച്ചാൽ 100 ലെറ്റർ അടിച്ചാൽ അതിൽ 30 ലെറ്റർ തെറ്റിയാലും കുഴപ്പമില്ല. OBC നമ്മുടെ SC/ST-ക്കൊക്കെ UR നമ്പർ 20 തെറ്റിയാലും കുഴപ്പമില്ല. പക്ഷേ ഫോർ ദ സേഫ് സൈഡ് നിങ്ങൾ 95% ആക്യുറസിയിൽ ടൈപ്പ് ചെയ്യാൻ പഠിക്കുക. ഒരിക്കലും അത്രയും തെറ്റിക്കരുത്. നിങ്ങൾ ഇനി അതിന് ക്വാളിഫൈ ആയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് 95% ആക്യുറസി, അതായത് 100 വേർഡ് അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ 100 ലെറ്റർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 95 തെറ്റിയാലും കുഴപ്പമില്ല. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, പോവുക. ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ നടക്കാവുന്നേ ഉള്ളൂ. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ എന്തിന്റെ കാര്യം പറഞ്ഞു, വേർഡ്സ് സ്പീഡിന്റെ കാര്യം പറഞ്ഞു, പിന്നെ ഈ ഒരു ആക്യുറസിയുടെ കാര്യം പറഞ്ഞു. പിന്നെയുള്ള കാര്യം, പിന്നെ നിങ്ങൾ ക്വാളിഫൈ ആവാൻ നിങ്ങൾക്ക് ഏകദേശം 2000 വേർഡ്സ് ആണ്, ലെറ്റർ ആണ് തരുന്നത്. ടൈപ്പ് ചെയ്യേണ്ടത് 15 മിനിറ്റ്. അതൊന്നും നിങ്ങൾ നോക്കണ്ട. പിന്നെ ഉള്ള കാര്യം ഡൗട്ട് എന്ന് പറഞ്ഞാൽ പഞ്ച്വേഷൻ, നമ്മുടെ കോമ, സ്റ്റാർ അതൊക്കെ വരും. അതൊന്നും വരത്തില്ല. ജസ്റ്റ് കോമയൊക്കെ വരും. പഞ്ച്വേഷനോ ഈ മേളിലുള്ളതൊന്നും വേണ്ട. @ സിമ്പിൾ, ഹാഷ് സിമ്പിൾ അതൊന്നും വരത്തില്ല. ജസ്റ്റ് നിങ്ങളുടെ സ്ക്രീനിൽ ഒരു എന്ത് കാണും, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ സ്ക്രീനിൽ ഒരു വലിയ ഒരു എന്താ തരുന്ന ഒരു പാരഗ്രാഫ് ആയിരിക്കാം അല്ലെങ്കിൽ ഒരു സ്റ്റോറി ആയിരിക്കാം. അതെന്ത് ചെയ്യണം, അത് സ്ക്രീനിൽ നോക്കി നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അതാണ് നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ആ ഒരു എക്സാം എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് അതിന്റെ മോഡലൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെ ടൈപ്പ് ചെയ്യുന്നത് അതെല്ലാം പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ മെയിനായിട്ട് മേടിക്കേണ്ടത് എന്താ, നിങ്ങൾക്ക് സിസ്റ്റം ഉണ്ടെങ്കിൽ, ലാപ്ടോപ്പോ മൊബൈൽ നമ്മുടെ സിസ്റ്റം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു കീബോർഡ് മാത്രം വാങ്ങിയാൽ മതി. ആ കീബോർഡിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എന്ത് ചെയ്യാം, ഓക്കെ പെൻ ടാബ് എടുത്തില്ല, ഓക്കെ കീബോർഡിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഫോൺ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ വീട്ടിൽ കമ്പ്യൂട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ കഫേയിൽ പോകാം. 1 മണിക്കൂറിന് 30-40 രൂപ എത്രയാണ്, അത്രയൊക്കെ ഒരു ചാർജ് ചെയ്തോളൂ. അത് ചോദിച്ചാൽ മതി. അവരുടെ റേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് അവിടെ പോയി എന്ത് ചെയ്യാം, 1 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യാം. ഇനി എന്താണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇതിനുവേണ്ടി സെപ്പറേറ്റ് കോഴ്സ് ആയിട്ടോ നിങ്ങൾ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു കീബോർഡ് വാങ്ങണം, പിന്നെ എങ്ങനെ കൈവെക്കണം, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ സ്പീഡിന്റെ കാര്യം പറഞ്ഞു. ദിവസം ഒരു അരമണിക്കൂർ നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം ടൈപ്പ് ചെയ്ത് പരിചയമുള്ളവരാണെങ്കിൽ 15 മിനിറ്റ് കൊടുത്താലും മതി. ഓക്കെ, പക്ഷേ ഇതിനെ സില്ലി ആയിട്ട് കാണരുത്. വേറെ ഡൗട്ട് ഒന്നുമില്ല, നമ്മുടെ നോർമൽ അക്കങ്ങളൊക്കെ തന്നെയാണ്. ഇനി എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്, അപ്പൊ നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള കാര്യം പറയാം. അതിനുവേണ്ടി നിങ്ങൾ നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് സോണി ടൈപ്പിംഗ് ട്യൂട്ടർ എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് ആദ്യം വരുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. സോണി ടൈപ്പിംഗ് ട്യൂട്ടർ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അതിനകത്ത് നിന്ന് ഡൗൺലോഡ് സോണി ടൈപ്പിംഗ് ട്യൂട്ടർ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഡൗൺലോഡ് ചെയ്യുക. ഒരു സ്ക്രീനോട് വരും. അപ്പോൾ ഒരു സ്ക്രീനോട് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും ഇവിടെ
ഡൗൺലോഡ് നൗ കൊടുക്കുമ്പോൾ നമുക്കത് ഡൗൺലോഡ് ആവും. അപ്പോൾ ആ ഡൗൺലോഡ് ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്താൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് പെയ്ഡ് ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ടുള്ള കാര്യം മതി. അതിനകത്ത് നിന്ന് ഇംഗ്ലീഷ് ടൈപ്പിംഗ് ഇംഗ്ലീഷ് ടൈപ്പിംഗിൽ ലേൺ ടൈപ്പിംഗ് നിൽക്കുക. ലേൺ ടൈപ്പിംഗ് ഇവിടെ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ലേൺ ടൈപ്പിംഗിൽ ആദ്യമേ ഇൻസ്ട്രക്ഷൻ ഉണ്ട്, അതുപോലെ ലേൺ കീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ എടുത്തിട്ട് ഇവിടെ ലേൺ കീസ് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിൽ വിരൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ പച്ച നിറത്തിൽ നമുക്ക് 5 വിരൽ, റൈറ്റ് സൈഡിലും 5 വിരൽ. അപ്പോൾ ആ ഒരു രീതിയിലാണ് വെക്കേണ്ടത്. അതായത് നമ്മുടെ ആ ഒരു പച്ച നിറത്തിൽ ഇവിടെ ഈ പച്ച നിറത്തിൽ കാണിച്ചിരിക്കുന്ന ആ വിരൽ, നമ്മളുടെ ചൂണ്ടുവിരൽ നമ്മൾ F-ൽ വെക്കണം. ഇവിടെ F-ൽ പ്ലേസ് ചെയ്യണം. അടുത്ത വിരൽ നമ്മുടെ നടുക്കുള്ള മിഡിൽ ഫിംഗർ നമ്മൾ D-ൽ വെക്കുക. അടുത്ത വിരൽ S-ൽ വെക്കുക. നിങ്ങൾ തന്നെ ഒരു കീബോർഡ് എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പഠിക്കാം. അടുത്ത ചെറുവിരൽ A-ൽ വെക്കുക. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ നമ്മുടെ തമ്പ് ഫ്രീ ആയിട്ട് ഇട്ടേക്കുക. റൈറ്റ് സൈഡിൽ നമ്മുടെ ചൂണ്ടുവിരൽ J-ൽ വെക്കുക. നടുവിരൽ മിഡിൽ ഫിംഗർ K-ൽ വെക്കുക. അടുത്ത ഈ വിരൽ H-ൽ വെക്കുക. ചെറുവിരൽ അടുത്ത വിരൽ L-ൽ വെക്കുക. ഈ L-ൽ വെക്കുക. ചെറുവിരൽ നമ്മുടെ ഈ സെമിക്കോളനിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ തള്ളവിരൽ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടൈപ്പ് ചെയ്യാം. ഇവർ പറയുന്ന രീതിയിൽ ആ പച്ച കാണിക്കുന്നിടത്ത് എന്ത് ചെയ്യണം, കൊടുക്കണം. F-ൽ വെച്ചിട്ട് F ക്ലിക്ക് ചെയ്യും. ഇതിന് സമയം എടുക്കും, ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ആദ്യമൊക്കെ നല്ല സമയം എടുക്കും. കുറച്ച് നമ്മുടെ മാത്സിന്റെ സ്പീഡ് എക്സസൈസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതിനും സമയം എടുക്കും. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ സ്പീഡിൽ വന്നോളും. F, അടുത്ത പച്ച കത്തിയത് ഇവിടെ റൈറ്റ് സൈഡിലെ ആ ഒരു J, അടുത്ത സ്പേസിനാകുമ്പോൾ ആ ഒരു നമ്മുടെ ഇടത്തെ കയ്യിലെ തള്ളവിരൽ. ഓക്കെ, അപ്പോൾ സ്പേസ് ഇട്ടു. ഇനി F J സ്പേസ് ഇട്ടു. F J സ്പേസ് ഇട്ടു. J F സ്പേസ് ഇട്ടു. J F. അത് നിങ്ങൾ നോക്കി ആ പച്ച വരുന്നിടത്ത് വെച്ച് നോക്കി വായിക്കാം. കണ്ടോ, J F കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത തള്ളവിരൽ. അപ്പൊ ഇങ്ങനെ ഈ കീസ് എല്ലാം പഠിക്കുക. അപ്പൊ നമുക്ക് അടുത്ത J F D കണ്ടോ, D എവിടെയാണെന്ന് കണ്ടോ. D എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് കൈയിലെ മിഡിൽ ഫിംഗർ. D F, അടുത്ത സ്പേസ് D F D F J K. കണ്ടോ K എവിടെ വന്നത്, K വന്നതുണ്ടോ, K അവിടെ J കണ്ടോ, K വന്നതുണ്ടോ നമ്മുടെ റൈറ്റ് സൈഡിലെ മിഡിൽ ഫിംഗർ. K. അങ്ങനെ കുറച്ച് സമയം എടുത്ത് തെറ്റിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. തെറ്റി തന്നെ പഠിക്കും. ആദ്യത്തെ 1 മണിക്കൂർ എടുത്താലും കുഴപ്പമില്ല. F കണ്ടോ K. സിമ്പിൾ ആയിട്ട് ചെയ്യാം നമുക്ക് ഈ ടച്ച് ടൈപ്പിംഗ് എങ്ങനെയാണ് ഫിംഗർ വെക്കുന്നത്. ഇത് ഫുൾ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും, ആ ഒരു ലൈൻ മനസ്സിലാവും. പിന്നെ അടുത്തൊരു ലെവലിലോട്ട് പോകുമ്പോൾ, അടുത്തൊരു എക്സസൈസിലോട്ട് പോകുമ്പോൾ നമുക്ക് എന്ത് വരും, S എന്ന് പറഞ്ഞാൽ എവിടെ, നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ആ ഒരു ചെറുവിരലിന്റെ ഇപ്പുറത്ത്. അപ്പൊ S കിട്ടി. L എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു ചെറുവിരലിന് കാണുന്നുണ്ടോ അവിടെ പച്ച നിറത്തിൽ, കണ്ടോ പച്ച നിറത്തിൽ, സിമ്പിൾ ആണ് L. ഓക്കെ, ഇനി അടുത്ത എക്സസൈസ് നോക്കാം. അടുത്ത എക്സസൈസ് ചെയ്യുമ്പോൾ G എന്ന് പറഞ്ഞാൽ എവിടെയാണ്, നമ്മുടെ F കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഏത് വിരൽ വെച്ചാൽ കൊടുക്കേണ്ടത്, നമ്മുടെ ലെഫ്റ്റ് കൈയിലെ ഈ ഒരു വിരൽ, ചൂണ്ടുവിരൽ, അതെന്ത് ചെയ്യണം, അത് Gയിലോട്ട് കൊണ്ടുപോകണം. H എന്ന് പറഞ്ഞാൽ കണ്ടോ, റൈറ്റ് കൈയിലെ ആ ഒരു വിരൽ വെച്ചാണ് ചെയ്യേണ്ടത്. അതെന്ത് ചെയ്യണം, ലെഫ്റ്റിലോട്ട് കൊണ്ടുവന്ന് H-ൽ ക്ലിക്ക് ചെയ്യണം. സ്പേസ് ഇട്ടു. GH ഇനി HG. ഇത് കുറച്ച് ആകുമ്പോൾ നിങ്ങളുടെ മൈൻഡിലോട്ട് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി നിങ്ങൾ കാണാതെ ടൈപ്പ് ചെയ്യുന്ന ഒരു ലെവലിലോട്ട് പോകും. T എന്ന് പറഞ്ഞാൽ നോക്ക്, T എവിടെ നോക്ക്, F-ന്റെ മേളിലാണ്. അത് തെറ്റാണ്, അത് F അല്ല, F-ന്റെ മേളിലാണ്. ഇത് എക്സസൈസ് അടിക്കാം. F-ന്റെ മേളിലാണ് T ഉള്ളത്. പിന്നെ G, അതേപോലെ T അടിക്കുന്ന വിരലുണ്ടോ, ഏത് വിരൽ വെച്ചാൽ അടിക്കേണ്ടതെന്ന് അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പമാവും. PG. അങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാം, വളരെ ഈസി ആയിട്ട് ചെയ്യാം. അങ്ങനെ ഈ എക്സസൈസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഡെയിലി ഒരു അരമണിക്കൂർ, ഇത്രയും 18 എക്സസൈസ് ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ട് ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ 18 എണ്ണം നിങ്ങൾ സെറ്റായി എന്ന് ഒരു തോന്നൽ വരുമ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് വേർഡ്സ് എടുക്കാം. എന്നിട്ട് ഈ പഠിച്ച വിരൽ വെച്ച് A B, സ്പീഡ് കുറച്ച് ആക്യുറസി കൂട്ടി അടിച്ചത് ABA. നിങ്ങൾക്ക് ക്യാപിറ്റലിലേക്ക് ക്യാപ്സ് ലോക്ക് മാറ്റാം. ABACK ABSCND ACCOUND ACCE. തെറ്റ് വരുമ്പോൾ ഒരു PPT ACTIVE ACID AGD. ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്നതാണ് എനിക്ക് ഇത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അതിന് നല്ല സമയം എടുക്കും. ഇതൊക്കെ ഓരോന്നായിട്ട് നോക്കി ഏത് വിരലാണെന്ന് നോക്കിയാണോ, D. അപ്പൊ ലെഫ്റ്റ് കൈയിലെ മിഡിൽ വിരൽ D B നോക്കി ഒന്നും ചെയ്യാം. അത് പെതുക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താവും, സെറ്റ് ആവും. ഇതിൽ കൂടുതൽ നന്നായിട്ട് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോയും കാണാം. ഓക്കെ, അപ്പോൾ അത്രയും ഇതായി എടുത്താണ് ഞാൻ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. ALLOG ALLOW ALONG ALOUD അത് തെറ്റുമ്പോൾ അവർ പറയും. ഓക്കെ, അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ ഒരു 26 എക്സസൈസ് ഉണ്ട്. 26 എക്സസൈസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ടൈപ്പ് പാരഗ്രാഫ് ഉണ്ട്. പാരഗ്രാഫ് ആകുമ്പോൾ എന്താവും, ഇത് പാരഗ്രാഫ് നമ്മുടെ എക്സാമിന് ഇങ്ങനെ ആയിരിക്കും. MEMORY ഈസാൻ ഇമ്പോർട്ടന്റ് RESOURCE അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, റിസോഴ്സ് അങ്ങനെ മസ്റ്റ് ബി കെയർഫുള്ളി ഒരു സെന്റൻസ് ഒക്കെ അങ്ങനെ
ഏതൊക്കെ വിരൽ ഉപയോഗിക്കണമെന്ന് അതിൽ കാണിക്കും. ഓക്കെ, അങ്ങനെ പെതുക്കെ വലുത് ആവറേജ് ഇതൊക്കെ എന്താ ഞാൻ സ്ക്രീൻ നോക്കി ടൈപ്പ് ചെയ്യും. ഹോം കമ്പ്യൂട്ടർ നൗ എ ഡേയ്സ് ആസ് എ ഇങ്ങനെ ക്യാപിറ്റൽ അടിക്കുമ്പോൾ ക്യാപിറ്റലിനും അവർ പറയുന്നുണ്ട് ഷിഫ്റ്റ് അടിച്ചിട്ട് ചെയ്യാം. IBM അങ്ങനെ എന്ത് ചെയ്യാം ഫോം അങ്ങനെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. യെസ്, ടൈപ്പ് പാരഗ്രാഫും ചെയ്യാൻ പറ്റും. ഇനി ഓക്കെ, ഇത് ക്ലോസ് ചെയ്യുമ്പോൾ പിന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ടേക്ക് ടെസ്റ്റ് കൊടുക്കും. ടേക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ ഇതേപോലെ ആയിരിക്കും നിങ്ങൾ എക്സാമിന് വരും. ഇങ്ങനെ പ്രാക്ടീസ് PRACTICE ഈസ് ലൈക്ക് ആൻഡ് എക്സർസൈസ്. നിങ്ങൾ എക്സാമിന് ഇങ്ങനെ പച്ച നിറത്തിലൊന്നും കാണിക്കുന്നില്ല, ഡയറക്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അതൊന്നും എറർ ഒന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഇവിടെ മാറ്റാം, ഓരോ സെറ്റിംഗ്സ് ഉണ്ട്, അതിനൊക്കെ സെറ്റിംഗ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 350 ടെസ്റ്റ് ഉണ്ട്. ഇതിൽ 35 20 എണ്ണമാണ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്, ബാക്കി പൈസ കൊടുത്ത് എടുക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ ടൈപ്പിംഗ് പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ്, ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇതിൽ തന്നെ എന്ത് ചെയ്യാം, ഇതിൽ തന്നെ നമുക്ക് 10 ഫാസ്റ്റ് ഫിംഗേഴ്സ് എന്ന് സെർച്ച് ചെയ്യാം. നിങ്ങൾ ഇത് വന്നിട്ട് ഗൂഗിളിൽ വന്നിട്ട് 10 ഫാസ്റ്റ് ഫിംഗേഴ്സ് സെർച്ച് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാം, അപ്പോൾ വരുന്നതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 1 മിനിറ്റിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് അങ്ങനെ തെറ്റുന്നത് കാണിക്കും, നമ്മുടെ സ്പീഡ് കാണിക്കും. എങ്ങനെയാണ് നമ്മൾക്ക് എത്ര സ്പീഡ് ഉണ്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ അവസാനം അറിയാൻ പറ്റും. ഒന്ന് കാണിക്കാം, ബാക്ക് സ്പേസ് അടിക്കാം. അത് നല്ലോണം പഠിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മുടെ സ്പീഡ് നോക്കാം. ഓക്കെ, അത് തെറ്റിപ്പോയി, കുഴപ്പമില്ല. അത് തെറ്റി, കുഴപ്പമില്ല. കണ്ടോ, നമ്മളുടെ വേർഡ്സ് പെർ മിനിറ്റ് 40 വേർഡ്സ് പെർ മിനിറ്റ് വരും. ഇത് ഏകദേശം 35 to 40 ആക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം എറർ കണ്ടോ, ആക്യുറസി 94.27, അതായത് 95 എത്തിക്കാൻ നോക്കുക. 95ന്റെ അടുത്തോട്ട് എത്തിക്കാൻ നോക്കുക ഫോർ ദ സേഫ് സൈഡ്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല സ്പീഡിൽ നിങ്ങളുടെ ടൈപ്പിംഗ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൂട്ടാൻ പറ്റും. പക്ഷെ അതിനെന്ത് വേണം, ആദ്യം ഈ സോണി ടൈപ്പിംഗ് ട്യൂട്ടറിൽ പഠിക്കണം. ഓക്കെ, സോണി ടൈപ്പിംഗ് ട്യൂട്ടറും ഇത് മാത്രം മതി. പിന്നെ ടെസ്റ്റ് ഇതായി ലേൺ ടൈപ്പിംഗ് എടുത്തിട്ട് ടേക്ക് ടെസ്റ്റ് എടുക്കുന്ന സമയത്ത്, ഇതാ ഇവിടെ ഹിന്ദി അല്ല, ടേക്ക് ടെസ്റ്റ് എടുക്കുന്ന സമയത്ത്, പക്ഷേ എക്സാമിന്റെ സമയത്ത് നിങ്ങൾക്ക് ആ ചുമപ്പോ തെറ്റുന്നോ ഒന്നും കാണാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒലിവ് ബോർഡിനകത്തൊക്കെ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് വാങ്ങാൻ കിട്ടും, ടൈപ്പിംഗ് ടെസ്റ്റിന്. പക്ഷെ അതൊക്കെ ഇപ്പോഴേ വേണ്ട, എക്സാം ആവുന്ന സമയത്ത് മതി. 1 മാസത്തേക്കൊക്കെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് RKC നവാഡ എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്, ഇതേപോലെ അതും ഹിന്ദി. ഇതാണ് RKC നവാഡ എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. അതിനകത്തും നിങ്ങൾക്ക് ടെസ്റ്റ് വാങ്ങാൻ പറ്റും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ പഠിക്കുക. ആ ഒരു എക്സാം മോഡൽ കിട്ടാൻ വേണ്ടി ഒലിവ് ബോർഡിലൊക്കെ ഈ ടൈപ്പിംഗ് ടെസ്റ്റ് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ടൈപ്പിംഗ് ടെസ്റ്റ് മാത്രമായിട്ട് വാങ്ങി പഠിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പഠിക്കേണ്ട എങ്ങനെയാണെന്നും എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമാണ് ഞാൻ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കാര്യങ്ങൾ ഇടുന്ന വീഡിയോസ് എല്ലാം നന്നായിട്ട് പഠിക്കുക. അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ഷെയർ ചെയ്ത് മാക്സിമം പേര് അറിയുക. ഹിന്ദിക്കാർ മാത്രമല്ല, നമ്മളുടെ ചാനലിലെ കണ്ടന്റ് കണ്ട് ഹിന്ദിക്കാരുടെ ക്ലാസ്സുകൾ മാത്രമാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് മാറണം. അതിനുവേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ക്ലാസ് നന്നായിട്ട് തരുന്നത്. നിങ്ങൾ എല്ലാവരും പഠിക്കുക, നന്നായിട്ട് ഷെയർ ചെയ്യുക. ഓൾ ദി ബെസ്റ്റ്. ഓക്കെ, അപ്പം ടൈപ്പിംഗ് എല്ലാവരും നന്നായിട്ട് ചെയ്യും, ഇന്ന് മുതൽ തന്നെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എല്ലാവരും ആരും ടൈപ്പിംഗ് പേടിച്ച് ചെയ്യാതിരിക്കേണ്ട. ഓക്കെ, യെസ്, നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് കാണാം. ഓക്കെ, താങ്ക് യു.